ഫ്ലയോൺസ്പോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫിഷിങ്ങിനല്ല, നമ്മളൊരു ചെറിയൊരു ഫിഷ് ട്രാപ്പ്, ഒരു പൈസ ചിലവില്ലാതെ നമ്മളെ നോർമൽ ആൾക്കാർക്ക് പിടിക്കാൻ പറ്റിയ ചെറിയൊരു ഫിഷ് ട്രാപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 10 ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പീസ് നെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കയറ് കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ നമുക്കിന്ന് സെറ്റാക്കുക, ഒരു പൈസ പോലും ചിലവില്ലാണ്ട് നമുക്ക് എങ്ങനെ ചെറിയൊരു ഫിഷ് ട്രാപ്പ് ഉണ്ടാക്കാമെന്നുള്ളതാണ് നമുക്ക് കാണാൻ പോകുന്നത്. ബക്കറ്റ് എടുത്തിട്ടുണ്ട്, നെറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നെറ്റ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ടൈറ്റിൽ നമ്മൾ ഒരിക്കലും നെറ്റ് സെറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെറിയ സെൻറ്ററിൽ ചെറിയൊരു ഉള്ളിലേക്ക് ചെറിയൊരു ഹോൾ ഇടാൻ പറ്റിയ രീതിയിലേക്ക് വേണം നമുക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഫുള്ളി ടൈറ്റിൽ വെക്കാൻ പറ്റില്ല വല. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ട്രാപ്പ് റെഡി ആയിട്ട് വരില്ല. ട്രാപ്പ് ഫുള്ളാകുമ്പോഴേ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഫുൾ ടൈറ്റിൽ വെക്കാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം നമ്മളൊന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ നെറ്റ് കെട്ടി ക്ലിയർ ചെയ്യാൻ വേണ്ടേ. അപ്പോൾ അതിന് സെക്കൻഡ് സ്റ്റെപ്പ് കാണിച്ചത്. നമ്മളെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബക്കറ്റിന് നമ്മൾ 4 ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. 1, 2, 3 ഈ രീതിയിലാണ് നമ്മൾ ഹോൾസ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അടുത്തത് നമ്മളെ ഈ ഒരു കൈയിൻ്റെ ഒരു കൈപ്പത്തി പോകുന്ന രീതിയിൽ നമുക്ക് ഈ നെറ്റിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളൊരു ഹോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നെക്സ്റ്റ് നമ്മൾ ട്രാപ്പ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ട്രാപ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു കയറെടുത്തിട്ടുണ്ട്, ചെറിയ കയറെടുത്തിട്ടുണ്ട്. ആ കയറ് ഉപയോഗിച്ച് നമ്മൾ ട്രാപ്പ് ഉള്ളിലേക്ക് വലിച്ച് കെട്ടുകയാണ്. ട്രാപ്പ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ട്രാപ്പിൻ്റെ ഉൾഭാഗം എങ്ങനെയാണ് വരിക, അതായത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫീഡ് സെറ്റ് ചെയ്യുക. അതായത് നമ്മൾ എന്ത് മീനാണോ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനുള്ള ഫീഡ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടെടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക ചെയ്യുക. അപ്പോൾ മീൻ നോർമലി നമ്മൾ കൂട് വെക്കുന്ന ഒരു രീതി, കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഏറി വരുമ്പോൾ നമ്മൾ കൂട് വെച്ച് ലോക്ക് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഉള്ളിലേക്ക് മീൻ കയറിയാൽ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. മീനുകൾ ഇവിടെ വന്നിട്ട് നെറ്റിൻ്റെ സൈഡ് വന്നിട്ട് ലോക്കാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം നമുക്ക് ഹോൾസ് ഇടണം. നമ്മളിത് വെള്ളത്തിൽ താഴ്ത്തി വെക്കാനുള്ളതാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് വെള്ളം അതിൽ നിന്ന് ഒഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് മൊത്തം ഹോൾസ് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഹോൾസ് ഇടലാണ്. അപ്പോൾ നമ്മളെ ഫിഷ് ട്രാപ്പിൻ്റെ പണി ഓൾമോസ്റ്റ് ഡണ്ണാണ്. അപ്പോൾ നമ്മളൊരു ഹാൻഡിലും കൂടി കൊടുത്തിട്ടുണ്ടോ, വെള്ളത്തിൽ നിന്ന് ഇറക്കിയിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാൻഡിലും കൂടി സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ വക അഡീഷണലാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫുഡ് ഇട്ട് കൊടുക്കുക. ചെറിയൊരു കല്ലോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വെയിറ്റിന് ഇട്ട് കൊടുക്കുക. ബക്കറ്റ് ആയതുകൊണ്ട് മൂവ് ആകാതെക്കാൻ വേണ്ടിയിട്ട് വെച്ച് നോക്കുക. അതിൽ കാര്യമായിട്ട് ക്ലിയർ വാട്ടർ ആണെങ്കിൽ അതിൽ അവിടെ കാണാം പരല്, പള്ളത്തി അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടും.